പരീക്ഷയ്ക്ക് എന്തെങ്കിലും രീതിയുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. പൊതുവേ ഈ ബോർഡ് യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ കൂടുതലും ചോദ്യങ്ങൾ ചോദിക്കുന്നത് സബ്ജക്റ്റീവ് രീതിയിലാണ്. അതായത് ഒരു ചോദ്യം തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ആൻസർ കൊടുക്കുന്ന രീതിയാണ് സബ്ജക്റ്റീവ് എക്സാമിനേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. രണ്ടാമത് നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിൽ പോകുമ്പോൾ അവിടെ മിക്കവാറും ഒബ്ജക്റ്റീവ് രീതിയിലായിരിക്കും പരീക്ഷ നടത്തുന്നത്. ഒബ്ജക്റ്റീവ് രീതി എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ചോദ്യം ചോദിച്ചിട്ട് അതിലൊരു 4 ചോയ്സോ 2 ചോയ്സോ തരും. ആ ചോയ്സിൽ നിന്നും ഏറ്റവും കറക്റ്റായിട്ടുള്ള ആ കറക്റ്റ് ചോയ്സ് നമ്മൾ എടുത്ത് എഴുതുക അല്ലെങ്കിൽ ബബിൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം സബ്ജക്റ്റീവും ഒബ്ജക്റ്റീവുമാണ് ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം. ഇനി ഒരു ബോർഡ് യൂണിവേഴ്സിറ്റി പരീക്ഷകൾ സബ്ജക്റ്റീവ് ചോദ്യോത്തര രീതിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനകത്ത് മിക്കവാറും ഒരു പരീക്ഷ എന്ന് പറയുന്നത് 3 മണിക്കൂറായിരിക്കും. ആ 3 മണിക്കൂറിൽ നമുക്കൊരു യൂണിവേഴ്സിറ്റി പരീക്ഷ കിട്ടുന്നത് ഒരു 20 ചോദ്യമായിരിക്കും. അപ്പോൾ ആ 20 ചോദ്യത്തിന് ഇൻ ഡീറ്റെയിൽ ആയിട്ട് ആ കൃത്യസമയത്തിനുള്ളിൽ നമ്മൾ എഴുതി തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ സ്പീഡും ഹാൻഡ് റൈറ്റിങ്ങും വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു സബ്ജക്റ്റീവ് പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഈ സബ്ജക്റ്റീവ് പരീക്ഷയിൽ 3 മണിക്കൂറിൽ 20 ചോദ്യം എന്ന് പറയുമ്പോൾ ഒരു ഒബ്ജക്റ്റീവ് പരീക്ഷയിൽ നിങ്ങളൊരു എൻട്രൻസ് എക്സാമിനേഷൻസോ അല്ലെങ്കിൽ ഒരു ബാങ്ക് പരീക്ഷയോ PSC UPSC പരീക്ഷയോ ഒക്കെ എഴുതുമ്പോൾ അവിടെ 3 മണിക്കൂറിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന 120 ചോദ്യമോ 150 ചോദ്യമോ ആയിരിക്കും. ഈ 150 ചോദ്യത്തിനെ നമ്മൾ 3 മണിക്കൂറിനുള്ളിൽ എഴുതി തീർക്കണം. അവിടെ നമ്മൾ സബ്ജക്റ്റീവായിട്ടല്ല എഴുതുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ തന്നിരിക്കുന്ന ചോദ്യത്തിലെ 4 ചോയ്സുകളിൽ ഏറ്റവും കറക്റ്റായിട്ടുള്ള ചോയ്സ് നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതുകയാണ്. അപ്പോൾ അവിടെ സ്പീഡും ഹാൻഡ് റൈറ്റിങ്ങിനേക്കാളും നമുക്ക് വേണ്ടത് തിങ്ക് ചെയ്യുന്ന രീതിയും ഫാസ്റ്റ് തിങ്കിങ്ങും ആക്യുറേറ്റ് തിങ്കിങ്ങും അതുപോലെ തന്നെ ലോജിക്കലായിട്ട് തിങ്ക് ചെയ്ത് കറക്റ്റ് ആൻസർ ബബിൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഈ ഒരു സബ്ജക്റ്റീവ് ആൻസർ ചെയ്യുമ്പോഴും ഒരു ഒബ്ജക്റ്റീവ് ആൻസർ ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം. ഇനി ഈ സബ്ജക്റ്റീവ് പരീക്ഷ എഴുതുമ്പോൾ ഞാൻ പറഞ്ഞൊരു 20 ചോദ്യമായിരിക്കും ഉള്ളതെന്ന് പറഞ്ഞു. പക്ഷേ ആ 20 ചോദ്യത്തിനും ഒരേ മാർക്കായിരിക്കണം എന്നില്ല. നമുക്ക് 2 മാർക്കിൻ്റെ ചോദ്യം കാണും, 5 മാർക്കിൻ്റെ ചോദ്യം കാണും, 8 മാർക്കിൻ്റെ ചോദ്യം കാണും, 15 മാർക്കിൻ്റെ ചോദ്യവും കാണും. അപ്പം ആ ചോദ്യത്തിനനുസരിച്ചിട്ടുള്ള ഉത്തരം വേണം എഴുതാൻ. ആ ചോദ്യത്തിനനുസരിച്ചുള്ള ബഹുമാനം നമ്മൾ ഉത്തരത്തിന് കൊടുക്കണമെന്ന് പറയും. മിക്കവാറുമുള്ള ആൾക്കാർ ചിലപ്പം 2 മാർക്കിൻ്റെ ചോദ്യം അറിയാവുന്ന ചോദ്യമാകുമ്പോൾ ആവേശം കൊണ്ട് ഒരുപാട് എഴുതും. അതായത് 2 മാർക്കിന് എഴുതേണ്ട 5 സെൻറ്റൻസ് ആണെങ്കിൽ നമ്മൾ അറിയാവുന്നതുകൊണ്ട് 15-20 സെൻറ്റൻസ് എഴുതി അങ്ങ് പോകും. അവസാനം സമയക്കുറവ് കാരണം നമുക്ക് 8 മാർക്കിൻ്റെയോ 15 മാർക്കിൻ്റെയോ ചോദ്യത്തിന് എഴുതാൻ ആവശ്യമായിട്ടുള്ള സെൻറ്റൻസുകൾ എഴുതാനായിട്ടുള്ള സമയം തികയില്ല. അതുകൊണ്ട് നമ്മൾ മാർക്കിനനുസരിച്ച് വേണം നമ്മളതിന് സമയവും അതിനനുസരിച്ച് എഴുതേണ്ട രീതിയും മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ 2 മാർക്കിന് അർഹിക്കുന്ന ബഹുമാനം കൊടുക്കണം, 15 മാർക്കിന് അർഹിക്കുന്ന ബഹുമാനവും നമ്മൾ കൊടുക്കണം. ഇതാണ് ഈ സബ്ജക്റ്റീവ് പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ ഈ പരീക്ഷ എഴുതുമ്പോൾ മാർക്കിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. ഇപ്പോൾ ഒരു സബ്ജക്റ്റീവ് പരീക്ഷയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് പാസ്സാകാനായിട്ടൊരു കട്ട് ഓഫ് മാർക്ക് കാണും. ഉദാഹരണത്തിന് 50-ൽ 18 അല്ലെങ്കിൽ 100-ൽ 40 എന്നൊരു മാർക്ക് കാണും. ആ മാർക്കിന് മുകളിൽ വന്നാൽ നിങ്ങൾ വിജയിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഒരു ഒബ്ജക്റ്റീവ് പരീക്ഷയിൽ അങ്ങനെയല്ല. നമുക്കൊരു കട്ട് ഓഫ് മാർക്ക് മിക്കവാറും ഉണ്ടാവില്ല. അവിടെ ഒരു പരീക്ഷ എഴുതുന്നതിൽ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച ആദ്യത്തെ 10% നമുക്ക് സെലക്ഷൻ കിട്ടുക അല്ലെങ്കിൽ അടുത്ത ലെവലിലോട്ട് പോകാൻ പറ്റുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ സബ്ജക്റ്റീവ് പരീക്ഷ, യൂണിവേഴ്സിറ്റി ബോർഡ് പരീക്ഷകളിലൊക്കെ നമ്മൾ പെർസെൻറ്റേജിൽ മാർക്ക് പറയുമ്പോൾ ഒബ്ജക്റ്റീവ് പരീക്ഷയിൽ കൂടുതലും പെർസെൻറ്റൈലാണ് മാർക്ക് വരുന്നത്. അതാണ് പെർസെൻറ്റേജും പെർസെൻറ്റൈലുമായിട്ടുള്ള വ്യത്യാസവും നമ്മൾ മനസ്സിലാക്കണം. മാർക്കുകളുടെ രീതിയെ തന്നെ വേറൊരു രീതിയിലും വിളിക്കും. ഇപ്പോൾ ബോർഡ് യൂണിവേഴ്സിറ്റി സബ്ജക്റ്റീവ് പരീക്ഷകൾ ഒരു അബ്സല്യൂട്ട് എക്സാമിനേഷൻ, മാർക്ക് അബ്സല്യൂട്ട് മാർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ അത് റിലേറ്റീവ് മാർക്കായിരിക്കും അതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ അബ്സല്യൂട്ടും റിലേറ്റീവായിട്ടുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഏറ്റവും കൂടുതൽ മാർക്ക് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നമുക്ക് ആദ്യത്തെ top 5-ലോ top 10-ലോ എത്താൻ പറ്റുകയുള്ളൂ. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു സബ്ജക്റ്റീവ് പരീക്ഷയിൽ നമുക്ക് ഉള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രത്യേകിച്ച് നെഗറ്റീവ് മാർക്കൊന്നുമില്ല. നമുക്കറിയാവുന്ന കാര്യം വൃത്തിയായിട്ട് അങ്ങ് എഴുതിയാൽ മതി, മനസ്സിലായി. എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നേരത്തെ പറഞ്ഞു, മാർക്കിനനുസരിച്ചുള്ള ബഹുമാനം കൊടുക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു സബ്ജക്റ്റീവ് പരീക്ഷ എഴുതുമ്പോൾ നമ്മളതിനെ പാരഗ്രാഫുകളാക്കി എഴുതുന്നത് നല്ലതായിരിക്കും. ഏതൊരു ചോദ്യത്തിനും പ്രധാനമായിട്ടും അതിനൊരു 3 ഭാഗമായി തിരിച്ചാൽ വളരെ നന്നായിരിക്കും. ഒരു ഇൻട്രഡക്ഷൻ കൊടുക്കുക, അതിനെ കോൺസെപ്റ്റിന് ഒരു മെയിൻ ബോഡി കൊടുക്കുക, ഒരു കൺക്ലൂഷൻ കൊടുക്കുക. ഇൻട്രഡക്ഷൻ, മെയിൻ ബോഡി, കൺക്ലൂഷൻ, ഇങ്ങനെ വേണം ഒരു സബ്ജക്റ്റീവ് പരീക്ഷ നമ്മൾ എഴുതാനായിട്ട്. അപ്പോൾ സബ്ജക്റ്റീവ് പരീക്ഷയിൽ നമ്മൾ എഴുതാവുന്ന അത്രയും നല്ല വൃത്തിയായിട്ട് ഹാൻഡ് റൈറ്റിംഗിൽ എഴുതുക, അതിന് പാരഗ്രാഫുകളാക്കി എഴുതുക, ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻ്റുകളെ ഹൈലൈറ്റ് ചെയ്തും കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ പ്രത്യേകിച്ച് നെഗറ്റീവ് മാർക്കുകളൊന്നും തന്നെ ഇല്ല. പക്ഷേ നമ്മളൊരു എൻട്രൻസ് എക്സാമിനേഷനിൽ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ പോകുമ്പോൾ അവിടെ മിക്കവാറും എന്നുള്ളതല്ല, ഇപ്പോൾ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിലും നമുക്ക് നെഗറ്റീവ് മാർക്കുണ്ട്. അതായത് ശരി ഉത്തരത്തിന് 4 മാർക്കാണെങ്കിൽ തെറ്റു ഉത്തരത്തിന് ചിലപ്പോൾ 1 മാർക്ക് പോയേക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ
നൂറിൽ നൂറ് ചോദ്യവും എഴുതണമെന്നുള്ളത് വാശി പിടിക്കരുത്. ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം എഴുതുക. അല്ലാതെ നമുക്കൊരു 25% 50% ഉറപ്പുള്ള ചോദ്യങ്ങൾ എഴുതിയാൽ തെറ്റിപ്പോയാൽ നമുക്ക് നെഗറ്റീവ് മാർക്ക് കിട്ടാനും അവസാനം നമ്മൾ ശരി എഴുതിയ ഉത്തരങ്ങളുടെ ഒന്നും ഫലം ടോട്ടൽ കൗണ്ട് ചെയ്യുമ്പോൾ വരാതിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിൽ നെഗറ്റീവ് മാർക്ക് ഉള്ളതുകൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രമേ എഴുതാവൂ. അപ്പോൾ ഇതിൽ ഇൻഡെപ്ത് ആയിട്ടുള്ള നോളജ് ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ വൃത്തിയായിട്ട് എഴുതി കോൺസെപ്റ്റുകൾ എഴുതി ഫലിപ്പിക്കുക എന്നുള്ള സബ്ജക്റ്റീവ് എക്സാമിനേഷൻസിൽ നമ്മൾ തിങ്ക് ചെയ്യുമ്പോൾ ഒരു ഒബ്ജക്റ്റീവ് പരീക്ഷയിൽ കൂടുതലും അപ്ലൈ അനലൈസ് റിയാക്ട് എന്നുള്ളതായിരിക്കണം നമ്മളൊരു എക്സാമിനേഷൻ എഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ കൂടെ പോകേണ്ട ഒരു ഫോർമുല. ഒന്നുകൂടെ ഞാൻ പറയാം, അപ്ലൈ അനലൈസ് ആൻഡ് റിയാക്ട്, അതാണ് ഒരു കോമ്പറ്റേറ്റീവ് പരീക്ഷ എഴുതാനും അത് സക്സീഡ് ചെയ്യാനുമുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു 3 ഫോർമുല, അപ്ലൈ അനലൈസ് ആൻഡ് റിയാക്ട്.